തനിമയുടെ നാദം ഒരുമയുടെ ശബ്ദം തനിമയുടെ രാഗം കനവിലൊരു നാടം പ്രാർത്ഥന
ഇന്നത്തെ ഈ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ നമ്മെ ഭരിക്കുന്നതായിട്ടുള്ള രണ്ട് പ്രധാന വികാരങ്ങളുണ്ട്. ഒന്ന് പേടി അഥവാ ഭയം, മറ്റൊന്ന് ആങ്സൈറ്റി. പേടി അഥവാ ഭയം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വസ്തുവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പാമ്പിനെ കാണുമ്പോൾ പേടിക്കും, അവിടുന്ന് ഓടിപ്പോകും. നമ്മളെ കുത്താൻ വരുന്ന ഒരു പശുവിനെയോ കാളയോ കാണുമ്പോൾ നമുക്ക് പേടിയുണ്ടാകും, അവിടെ നമ്മൾ ഓടിപ്പോകും. അത് ഒരു വസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ ഉണ്ടാകുന്നതാണ്. എന്നാൽ ആങ്സൈറ്റി എന്ന് പറയുന്നത് ഭാവിയെക്കുറിച്ച് ആകുലചിത്തരാകുന്ന ഒരനുഭവമാണ്. അത് പ്രത്യേകിച്ച് ഒരു വസ്തുവുമായിട്ടുള്ള ബന്ധത്തിലല്ല. ഇതിന് ഒരു ഡിസ്റ്റോർട്ട് തിങ്കിങ് എന്നാണ് പറയുന്നത്. നമുക്ക് ഒരു ന്യായമല്ലാത്ത ചിന്തകൾ, ഭാവിയെക്കുറിച്ചുള്ള ആകാംക്ഷ, അതിനെ ഫേസ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നില്ലല്ലോ എന്നുള്ള ചിന്ത, അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് പോകുന്ന അവസ്ഥയാണ് ആങ്സൈറ്റി എന്ന് പറയുന്നത്. നമ്മൾ കൂടുതൽ ഭയപ്പെടും തോറും, അല്ലെങ്കിൽ പേടിയുള്ളവരായി തീരും തോറും, നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി നമുക്ക് നഷ്ടപ്പെടും. ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഏത് രോഗവും നമ്മളെ കയറി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ കോവിഡായാലും അതുപോലെയുള്ള ഏത് പ്രതിസന്ധികളായാലും അതോർത്ത് നമ്മൾ ഭയപ്പെടരുതെന്ന് പറയുന്നത്. ഭയപ്പെട്ടതുപോലെ അവന് സംഭവിച്ചു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. നമ്മൾ ഭയപ്പെടുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി നഷ്ടമാകും. അപ്പോൾ ഏത് രോഗവും നമ്മുടെ ശരീരത്തെ കയറി ബാധിപ്പാൻ ഇടയാകും. ആങ്സൈറ്റി എന്ന് പറയുന്നത് നമ്മളുണ്ടാക്കുന്നതായുള്ള ആകുലതകൾ, അത് ചിന്തിച്ച് ചിന്തിച്ച് അത് നമ്മുടെ ശരീരത്തെ ബാധിക്കും, നമ്മുടെ മനസ്സിനെ ബാധിക്കും, നമ്മുടെ ബന്ധങ്ങളെ ബാധിക്കും. നമ്മൾ ആങ്ഷ്യസ് ആയിത്തീരും തോറും നമ്മുടെ ശരീരത്തിൽ പ്രത്യേക രീതിയിലുള്ള ചില ചലനങ്ങൾ നമുക്ക് അനുഭവപ്പെടാം. ചിലർക്ക് വിറയിലുണ്ടാകും, ചിലർക്ക് വിയർപ്പുണ്ടാകും, ചിലരുടെ നെഞ്ചിടിച്ചിൽ കൂടും. അങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങൾ ശരീരത്തിലുണ്ടാകും. മാനസികമായിട്ടാണെങ്കിൽ വളരെ ടെൻസ്ഡ് ആയിരിക്കും ഇയാൾ. അതുകൊണ്ട് ആങ്സൈറ്റി ഉള്ള ഒരാൾക്ക് അവരുടെ ജീവിതം എൻജോയ് ചെയ്യാനൊക്കത്തില്ല. എപ്പോഴും അവരൊരു ടെൻഷനിലായിരിക്കും. അവരോരോന്ന് ഓർത്തിങ്ങനെ വ്യാകുലപ്പെട്ട് ആധി എടുത്തുകൊണ്ട് ഇരിക്കും. അപ്പോൾ ഈ ആങ്സൈറ്റി എന്ന് പറയുന്നത് ഒരു രീതിയിൽ പറഞ്ഞാൽ നമ്മുടെ ചിന്തയിൽ നിന്നുണ്ടാകുന്നതാണ് നമ്മുടെ ആങ്സൈറ്റി. കുറച്ച് നാൾ മുൻപ് ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയെ കാണുവാനിടയായി. അദ്ദേഹം എന്നെ കണ്ടപ്പോൾ വളരെ അസ്വസ്ഥനായിട്ടാണ് ഇരുന്നത്. എന്താ കാരണമെന്ന് ചോദിച്ചപ്പോൾ പിറ്റേ ദിവസം അദ്ദേഹത്തിന് ഒരു പേപ്പർ പ്രസൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പഠിപ്പിക്കുന്ന അധ്യാപകരും കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികളും എല്ലാം കൂടെ ചേർന്നൊരു സദസ്സിൽ ഒരു പേപ്പർ പ്രസൻറ്റ് ചെയ്യണം. ഈ പേപ്പർ പ്രസൻറ്റ് ചെയ്യണമെന്നുള്ളത് ഓർക്കുമ്പോൾ തന്നെ വയറ്റിൽ വല്ലാത്ത ഒരു ആധി അദ്ദേഹത്തിനുണ്ടാകുകയാണ്. ശരീരമൊക്കെ ആകെപ്പാടെ വിറയ്ക്കുകയാണ്. എന്നോട് പറഞ്ഞു, ഞാൻ ഏതെങ്കിലും കാരണം പറഞ്ഞ് നാളെ ഈ പേപ്പർ പ്രസൻറ്റ് ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അതെന്താ, ഓ എന്നെ കൊണ്ട് ഒക്കുകയില്ല, ഇത് പ്രസൻറ്റ് ചെയ്യാനായിട്ട് ഒക്കത്തില്ല. ഞാൻ ചോദിച്ചു, കാരണം എന്നാ, ഇത് പ്രസൻറ്റ് ചെയ്താൽ എന്തോ പറ്റും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പ്രസൻറ്റ് ചെയ്താൽ എന്തെങ്കിലും തെറ്റൊക്കെ ചിലപ്പോൾ പറ്റും. ഞാൻ ചോദിച്ചു, തെറ്റ് പറ്റിയാൽ എന്നാ? അയ്യോ, തെറ്റ് പറ്റിയാൽ അവിടെ ഇരിക്കുന്നവരെല്ലാം ചിരിക്കും. ഞാൻ ചോദിച്ചു, ചിരിച്ചാൽ എന്നാ? ഓ, അവരുടെയൊക്കെ മുൻപിൽ ഞാൻ വളരെ ചെറുതായിപ്പോകും, എനിക്കുണ്ടായ വിലയൊക്കെ അങ്ങ് നഷ്ടപ്പെടും. അപ്പോൾ അദ്ദേഹം പേപ്പർ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളത് ചിന്തിക്കുമ്പോൾ തന്നെ എനിക്ക് തെറ്റും, തെറ്റിയാൽ അവരൊക്കെ ചിരിക്കും, ഞാൻ അവരുടെ മുമ്പിൽ ചെറുതായിപ്പോകും, നാണം കെട്ട് പോകും, പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ. ഇങ്ങനെയുള്ള ചിന്ത അദ്ദേഹത്തെ വളരെ ആങ്ഷ്യസ് ആക്കി. അതുകൊണ്ട് ഈ പേപ്പർ പ്രസൻറ്റ് ചെയ്യാൻ തന്നെ വയ്യാത്ത ഒരവസ്ഥയിലെത്തി. ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നോ ആ ചിന്തയ്ക്ക് അനുസരിച്ചാണ് നമ്മളിൽ ആങ്സൈറ്റി ഉണ്ടാകുകയോ ഉണ്ടാകാതെ ഇരിക്കുകയോ ചെയ്യുന്നത്. അപ്പം ആങ്സൈറ്റിയുടെ ഒരു മൂല കാരണമെന്ന് പറയുന്നത്
നമ്മുടെ ചിന്തയാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയുണ്ടെന്ന് വരികിൽ ഈ ആങ്സൈറ്റി മാറ്റിയെടുക്കണമെങ്കിൽ നമ്മുടെ ചിന്തയിൽ ചില മാറ്റങ്ങൾ വന്നാൽ മതി. നമ്മുടെ ചിന്തയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയാൽ നമുക്ക് ആങ്സൈറ്റി മാറ്റിയെടുക്കാം. എന്നാൽ പലപ്പോഴും നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും നമ്മുടെ ചിന്തയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. ഒരു ഒബ്സസീവ് തോട്ടായിട്ട് ഈ ചിന്തകൾ നമ്മളെ പിടിവിടാതെ തുടർന്നുകൊണ്ടിരിക്കും. മാറ്റണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ മാറ്റാനായിട്ടൊക്കത്തില്ല. അങ്ങനെയുള്ള ആങ്സൈറ്റികൾ ചിലപ്പോൾ ഒരു ആങ്സൈറ്റി ഡിസ്ഓർഡറിലേക്ക് നയിച്ചു എന്ന് വരാം. ആങ്സൈറ്റി ഡിസോർഡർ എന്ന് പറയുമ്പോൾ അതിനകത്ത് പല കാറ്റഗറിയുണ്ട്, പല ഐറ്റംസൊക്കെ ഉണ്ട്. ഈ DSM-5 എന്ന് പറയുന്നതാണ് മാനുവലിനകത്ത് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ ആങ്സൈറ്റി ഡിസോർഡറിൻ്റെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ടവ സ്പെസിഫിക് ഫോബിയ, ഏതെങ്കിലും ഒരു വസ്തുവിനോട് ചേർന്ന് നമുക്കുണ്ടാകുന്ന അകാരണമായിട്ടുള്ള ഭയം. ചിലർക്ക് പല്ലിയെ കാണുമ്പോൾ ഭയങ്കര ഭയമാണ്, ചിലർക്ക് പാറ്റയെ കാണുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഭയമാണ്. എന്താന്ന് ചോദിച്ചാൽ കാരണമൊന്നും പറയാനില്ല, അകാരണമായിട്ടുള്ള ഒരു ഇറാഷണൽ ഫിയർ എന്ന് പറയും. അങ്ങനെയുള്ള ഭയത്തിൽ നിന്നുണ്ടാകുന്ന ആ അവസ്ഥയ്ക്കാണ് ഫോബിയ എന്ന് പറയുന്നത്. ചിലർക്ക് സോഷ്യൽ ഫോബിയ ഉണ്ടാകും, സമൂഹവുമായിട്ടുള്ള ബന്ധത്തിൽ ഇടപെടുവാനായിട്ട് സാധിക്കാത്ത രീതിയിലുള്ള ഒരു ഉൾഭയം ചിലർക്ക് ഉണ്ടാകും. അതുപോലെ അഗ്രോഫോബിയ എന്ന് പറയുന്നതായിട്ടുള്ള ഫോബിയകൾ, ആൾക്കൂട്ടത്തിൽ ചെല്ലാനുള്ള ഭയം, ഇടുങ്ങിയ സ്ഥലത്തൊക്കെ ചെല്ലാനുള്ള ഭയം, ഇങ്ങനെയുള്ള ഭയങ്ങളൊക്കെ ഈ ആങ്സൈറ്റി ഡിസോർഡറിൻ്റെ ഫലമായിട്ടുണ്ടാകും. അതിലേറ്റവും മുഖ്യമായ ഒരു സംഗതി പാനിക് അറ്റാക്ക് എന്നുള്ളതാണ്. പാനിക് ഡിസോർഡർ എന്ന് പറയുന്നത്, പാനിക് അറ്റാക്ക് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഈ ആളിലുണ്ടാകുന്ന ഒരു വലിയ മാറ്റമാണ്. ആ മാറ്റമെന്ന് പറയുന്നത് ചിലപ്പോൾ ഇദ്ദേഹത്തിന് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നും, മരിക്കാൻ പോവുകയാണെന്ന് ചിലപ്പോൾ തോന്നും, ശരീരത്തിന് അമിതമായ ചൂട് ചിലർക്കുണ്ടാകും, ചിലർക്ക് വല്ലാത്ത തണുപ്പ് അനുഭവിക്കും, ചിലർക്ക് വല്ലാത്ത വിറയിലുണ്ടാകും, ചിലരെ ഉഷ്ണിക്കും, ശരീരത്തിൻ്റെ ഊഷ്മാവ് വളരെയധികമായിട്ട് ചിലപ്പോൾ വർദ്ധിക്കും. അപ്പോൾ ഒരു മരണഭയമൊക്കെ ഇവരിൽ ഉണ്ടാകും. ഇതൊരു പാനിക് അറ്റാക്കാണ്, ഒരു പാനിക് ഡിസോർഡറാണ്. ഈ ഡിസോർഡറൊക്കെ ഈ ആങ്സൈറ്റിയുടെ ഒരു മൂർധന്യഭാവത്തിൽ ഉണ്ടാകുന്ന ഡിസോർഡറുകളാണ് ഞാൻ ഈ പറഞ്ഞതൊക്കെ. അതൊരു ഡിസോർഡറിൻ്റെ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ അതിന് ചിലപ്പോൾ മരുന്നിൻ്റെ സഹായം ആവശ്യമായിട്ട് വരാം, സൈക്കോതെറാപ്പി ആവശ്യമായിട്ട് വരാം, കൗൺസിലിംഗ് ആവശ്യമായിട്ട് വരാം. അപ്പോൾ ഒരു ഡിസോർഡറിൻ്റെ അവസ്ഥയിൽ എത്താത്ത രീതിയിലുള്ള ആങ്സൈറ്റികളുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. അങ്ങനെയുള്ള ആങ്സൈറ്റി ഒരു പരിധി വരെ നമുക്ക് ആവശ്യമാണ്, അത് വളരെ ഹെൽപ്ഫുള്ളാണ്. ആങ്സൈറ്റി എല്ലാം ദോഷകരമല്ല, ഒരു പരിധി വരെ അത് ഹെൽപ്ഫുള്ളാണ്. ഉദാഹരണം പറഞ്ഞാൽ പരീക്ഷ എടുക്കുമ്പോൾ കുട്ടികൾക്ക് ഒരു ചെറിയ ആങ്സൈറ്റി ഉണ്ടാകണം. അങ്ങനെ ഒരു ആങ്സൈറ്റി ഉണ്ടായെങ്കിൽ മാത്രമേ അവർക്ക് പഠിക്കുവാനായിട്ടുള്ള ഒരു ഉത്തേജനം, ഒരു മോട്ടിവേഷൻ കിട്ടുകയുള്ളൂ. ഒരു വർക്ക് കിട്ടുമ്പോൾ അത് ഫിനിഷ് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിച്ചൊരു ചെറിയ ആങ്സൈറ്റി ഉണ്ടാകണം, എങ്കിൽ മാത്രമേ അവരുടെ പെർഫോമൻസ് നന്നാകത്തുള്ളൂ. അപ്പോൾ ഒരു ലിമിറ്റിനുള്ളിലുള്ള ആങ്സൈറ്റി വളരെ നല്ലതാണ്. എന്നാൽ ലിമിറ്റ് വിട്ടുപോയിട്ടുള്ള ആങ്സൈറ്റി എന്ന് പറയുന്നത് അത് ദോഷകരമായ അനുഭവത്തിലേക്ക് നമ്മളെ എത്തിക്കും, നമ്മളെ രോഗികളാക്കി മാറ്റും, നമ്മുടെ സകലവിധമായിട്ടുള്ള കഴിവുകളെയും അത് നഷ്ടപ്പെടും, നമ്മുടെ എഫിഷ്യൻസി നമുക്ക് നഷ്ടപ്പെടും. അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെയാണെന്ന് വരികിൽ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, നമ്മുടെ ചിന്തകളാണ് ഈ ആങ്സൈറ്റിയുടെ പിറകിലുള്ള പ്രധാന കാരണമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എങ്ങനെ നമുക്ക് ഈ ആങ്സൈറ്റി ഒരു പരിധി വരെയെങ്കിലും കുറയ്ക്കാനായിട്ട് സാധിക്കും? ചിന്തകളിൽ മാറ്റമുണ്ടാക്കിയാൽ അത് നമുക്ക് സാധിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞ ഉദാഹരണം, മെഡിക്കൽ വിദ്യാർത്ഥി, അദ്ദേഹം പറഞ്ഞു എനിക്ക് പേപ്പർ പ്രസൻറ്റ് ചെയ്യാനൊക്കത്തില്ല, കാരണം ഞാൻ ചിലപ്പോൾ ചില മിസ്റ്റേക്കുകൾ ഉണ്ടാക്കും എന്നൊരു ഭയം. അത് അദ്ദേഹത്തിൻ്റെ ചിന്തയാണ്, ഞാൻ മിസ്റ്റേക്ക് ഉണ്ടാക്കുമെന്നുള്ളത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു,
ഈ ലോകത്തിൽ മിസ്റ്റേക്ക് ഉണ്ടാക്കാത്ത ആരെങ്കിലും ഒരാളെ ഒന്ന് കാണിക്കാവോ? പേപ്പർ പ്രസൻറ്റ് ചെയ്യുമ്പോഴോ പഠിപ്പിക്കുമ്പോഴോ പ്രസംഗിക്കുമ്പോഴോ എപ്പോഴെങ്കിലും ചെറിയ രീതിയിലെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാക്കാത്ത ആരെങ്കിലും ഒരാളെ ഈ ലോകത്തിലൊന്ന് കാണിക്കാവോ? ഞാൻ പറയാം, അതെനിക്കറിയത്തില്ല, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയ. ഞാൻ പറയാം, അതിൻ്റെ അർത്ഥം അങ്ങനെ ആരും ഇല്ലെന്ന്. അതിൻ്റെ അർത്ഥം എല്ലാ മനുഷ്യർക്കും ഏതെങ്കിലും രീതിയിലുള്ള ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാകാം, അത് സാധാരണമാണ്. അപ്പോൾ ഇദ്ദേഹം അമാനുഷീയനാണോ സൂപ്പർ ഹ്യൂമൻ ബീങ് ആണോ? ഇദ്ദേഹത്തിന് മാത്രം ലോകത്തിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ടാക്കാൻ സാധിക്കത്തില്ല എന്ന് വല്ല നിയമം എല്ലാം ഉണ്ടോ? എല്ലാവർക്കും മിസ്റ്റേക്ക് ഉണ്ടാക്കാമെങ്കിൽ ഇദ്ദേഹത്തിന് മിസ്റ്റേക്ക് ഉണ്ടാക്കാനുള്ള അവകാശമുണ്ടെന്ന് മനസ്സിനോടൊന്ന് പറയാനായിട്ട് പറഞ്ഞു. അതിൻ്റെ അർത്ഥം മിസ്റ്റേക്ക് ഉണ്ടാക്കാൻ അവകാശമുണ്ടെന്ന് പറഞ്ഞ ഉടനെ മിസ്റ്റേക്ക് ഉണ്ടാകുക എന്നുള്ളതല്ല, ഉണ്ടാക്കുമെന്നും അല്ല. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം നമ്മൾ കൊടുത്താൽ മിസ്റ്റേക്ക് നമ്മുടെ കുറഞ്ഞു വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, ഞാൻ മിസ്റ്റേക്ക് വരുത്തിയാൽ ഇവരെല്ലാം അവിടെ ഇരുന്ന് ചിരിക്കും, അവരൊക്കെ എന്നെക്കുറിച്ച് എന്തോ ചിന്തിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, അവർ ചിരിക്കണോ വേണ്ടായോ എന്ന് അവരാണ് നിശ്ചയിക്കുന്നത്. അവരെന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു ചിന്തയെന്ന് പറയുന്നത്. അവരെന്ത് ചിന്തിക്കും എന്നുള്ളതാണോ പ്രാധാന്യം, അതോ താങ്കൾ താങ്കളെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്നുള്ളതാണോ പ്രാധാന്യം? മറ്റുള്ളവരെന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്നുള്ളതിനേക്കാൾ പ്രധാനം ഞാൻ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, അതാ ഞാൻ. എൻ്റെ ചിന്തയാണ് എന്നെ ഞാനാക്കി മാറ്റുന്നത്. അപ്പോൾ അവരെന്നെക്കുറിച്ച് എന്ത് ധരിക്കും എന്ന് ചിന്തിക്കാതെ ഞാനെന്തോ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നൊന്ന് ഓർത്ത് നോക്കിക്കേ. അവർക്ക് ചിരിക്കാനുള്ള അവകാശമുണ്ട്, അവർക്ക് എന്തും ചിന്തിക്കാനുള്ള അവകാശമുണ്ട്. അതിനെ തടയുവാൻ നമുക്ക് സാധിക്കുമോ? സാധിക്കത്തില്ലല്ലോ. അല്ല, ഇവരുടെ എല്ലാം മുൻപിൽ ഞാനങ്ങ് നാണം കെട്ടു പോകത്തില്ലേ? അതാണ് അവരുടെ അവസാനത്തെ, ഇവരുടെ എല്ലാം മുൻപിൽ ഞാനങ്ങ് നാണം കെട്ടു പോകത്തില്ലേ? അതെ, ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാണം കെടുവാനുള്ള അവകാശം നമുക്കുണ്ട്. വല്ലപ്പോഴുമൊക്കെ ഒന്ന് നാണം കെടുന്നത് നമ്മുടെ മാനുഷിക ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇദ്ദേഹത്തിന് മാത്രം നാണം കെടാൻ ഒക്കുകയില്ലെന്ന് നിയമം വല്ലതും ഉണ്ടോ? വല്ലപ്പോഴുമെങ്കിലും ചെറുതായിട്ടൊന്ന് നാണം കെടുന്നത് നല്ലതാ. ഇങ്ങനെ കൗണ്ടറായിട്ട് ചോദിച്ച് അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് ഒരല്പസമയം ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കി. ഏകദേശമൊക്കെ അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പിറ്റേ ദിവസം അദ്ദേഹം പോയി പേപ്പർ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തു. മാത്രമല്ല, അത് നല്ലൊരു പേപ്പറായിരുന്നു എന്നുള്ള അപ്രീസിയേഷൻ കിട്ടുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവില്ലായ്മയല്ല. പിന്നെയോ, തെറ്റിപ്പോകുമോ, ഞാൻ നാണം കെടുമോ, ഞാൻ ചെറുതായി പോകുമോ, മറ്റുള്ളവരെന്ത് ധരിക്കും, ഇങ്ങനെയുള്ള ചിന്തകളാണ് ഇദ്ദേഹത്തെ ആങ്ഷ്യസ് ആക്കിയത്. അപ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ആങ്സൈറ്റിയിലേക്ക് എത്തിക്കുന്നത് തെറ്റായ ചില ചിന്തകളാണ്. ആ ചിന്തകളിൽ മാറ്റമുണ്ടാക്കിയാൽ നമുക്ക് ഒരു പരിധി വരെയെങ്കിലും ആങ്സൈറ്റി കൂടാതെ നമുക്ക് റിലാക്സ്ഡായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും. യേശു ക്രിസ്തുവിൻ്റെ മിനിസ്ട്രി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെയൊക്കെ യേശു ക്രിസ്തു എടുത്തു പറഞ്ഞിട്ടുള്ളൊരു സംഗതിയുണ്ട്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ പ്രത്യേകിച്ച് അതെടുത്ത് പറയുന്നുണ്ട്. നിങ്ങൾ വിചാരപ്പെടുന്നത് കൊണ്ട്, ആകുലപ്പെടുന്നത് കൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ ഒരു മുഴം കൂട്ടാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുമോ എന്ന് പറഞ്ഞാൽ, വിചാരപ്പെടുന്നത് കൊണ്ട് നിങ്ങളെക്കൊണ്ട് ഒന്നും സാധിക്കുന്നില്ലെന്ന് മാത്രമല്ല, നഷ്ടമേ നിങ്ങൾക്കുണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് വിചാരപ്പെടാതെ ദൈവത്തിൽ ആശ്രയിപ്പാനായിട്ട് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് കർത്താവ് പറഞ്ഞത്. നിങ്ങൾ ആകുലചിത്തര ആകരുത്. കാരണം നിങ്ങൾ ആകുലചിത്തരാകുമ്പോൾ നിങ്ങളുടെ മനുഷ്യത്വം നിങ്ങൾക്കൊരു പരിധി വരെ നഷ്ടമാകും, നിങ്ങളുടെ എഫിഷ്യൻസി നിങ്ങൾക്ക് നഷ്ടമാകും, മനസ്സമാധാനത്തോടെ ജീവിക്കാൻ ഒക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ ചിന്തിച്ചുണ്ടാക്കുന്ന ആങ്സൈറ്റി ഇനി വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ നമ്മുടെ ചിന്തയിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കുക. നമുക്കാർക്കും ഒന്നും പെർഫെക്റ്റായിട്ട് ചെയ്യാൻ ഒക്കത്തില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നത് പെർഫെക്റ്റായിരിക്കണം എന്നുള്ള ചിന്ത ആദ്യമേ ഉപേക്ഷിക്കണം. ഭംഗിയായിട്ട് ഞാൻ ചെയ്യും, ചെയ്യാൻ ശ്രമിക്കും, ചിലപ്പോൾ ചില മിസ്റ്റേക്കുകൾ ഉണ്ടാകും. അപ്പോൾ പെർഫെക്റ്റായിട്ട് ഞാൻ ചെയ്യണം എന്നുള്ള ചിന്ത നമ്മളങ്ങ് ഉപേക്ഷിക്കണം. രണ്ടാമത്, ഓ അത് എന്നെക്കൊണ്ട് പറ്റുകയില്ല
എന്ന് ചില ആളുകൾ ചിന്തിക്കും. ആ ചിന്തയും അങ്ങ് വിടണം. മറ്റൊരാളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഇത് എന്നെ കൊണ്ട് പറ്റും, സാധിക്കും എന്ന് ചിന്തിപ്പാനായിട്ട് നമ്മളെക്കൊണ്ട് സാധിക്കണം. അങ്ങനെ മനോഭാവത്തിലൊരു വ്യത്യാസം നമ്മൾ വരുത്തുകയാണെന്ന് വരികിൽ നമുക്ക് റിലാക്സ്ഡ് ആയിട്ട് നമ്മൾ കൂടുതൽ എഫിഷ്യൻസി നമുക്ക് ഉപയോഗിച്ച് നമ്മുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ആങ്സൈറ്റിയെ ആരോഗ്യപരമായ രീതിയിൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you.
தேளிமையுடே நாதம் போ.